പ്രിയമുള്ളവരെ, ഇന്ന് ഒക്ടോബർ 1 ലോക വയോജന ദിനം. ലോകത്തെ മുഴുവൻ അഭിവന്ദ്യ വയോധികർക്കും സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകണമെന്ന് ആശിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കഥയാണ് വായിച്ച് കേൾപ്പിക്കുന്നത്. യുവ എഴുത്തുകാരി ശ്രീമതി ദീപ സുധീറിൻ്റെ അച്ചമ്മ എന്നു പേരുള്ള ഒരു കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി വായിക്കുന്നത്. ഇത് മുഴുവൻ കേൾക്കാനുള്ള ക്ഷമയുണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കഥ അച്ചമ്മ. കഥാകാരി ശ്രീമതി ദീപ സുധീർ. ഇന്ന് താനേറെ ക്ഷീണിതയാണ്. രാവിലെ തുടങ്ങിയ പരക്കം പാച്ചിലാണ്. എവിടെയായിരുന്നാലും ജീവിക്കാൻ മാരത്തോൺ തന്നെ വേണ്ടിവരും. താൻ മാത്രമല്ലല്ലോ, തന്നെ ആശ്രയിച്ച് കഴിയുന്ന സ്വന്തം കുടുംബവും സ്വന്തമായി കരുതുന്ന മറ്റു കുടുംബങ്ങളും. തളർച്ച തോന്നുമ്പോൾ ദൂരെ നാട്ടിൽ തൻ്റെ വരുമാനത്തിനായി കാത്തിരിക്കുന്ന ഓരോ മുഖവും അകക്കണ്ണിൽ തെളിഞ്ഞു വരും. പിന്നെ തളർച്ചയ്ക്ക് ജീവിതത്തിൽ സ്ഥാനമില്ല. പൂർവാധികം ശക്തിയോടെ കുതിക്കാനുള്ള മനക്കരുത്താർജിക്കും. വീടും നാടും വിട്ട് ദൂരെ കടലിനക്കരെ പരിശുദ്ധമായ ഈ അറബി നാട്ടിൽ വന്നിട്ട് 6 വർഷം കഴിഞ്ഞു. അതിനിടയ്ക്ക് നാട്ടിലേക്ക് 2 പ്രാവശ്യം പോയി വന്നു. ലൈറ്റ് അണച്ച് കിടക്കയിൽ തളർന്നു വീണു. ഒന്നുറങ്ങി എഴുന്നേറ്റാൽ ക്ഷീണം കുറയുമായിരിക്കും. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഗാഢമായി ഉറങ്ങാൻ കഴിയുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അമ്മിണിയേ, ഉറങ്ങിക്കോ. ഇന്നും ഉറക്കം വരാത്ത രാത്രികളിൽ വാത്സല്യത്തിൽ പതിഞ്ഞ സ്വരം കാതുകളിലെത്താറുണ്ട്. തൻ്റെ എല്ലാമായ അച്ചമ്മയുടെ ആ നനുത്ത ശബ്ദത്തിനായി കാത് കൂർപ്പിക്കാറുണ്ട്. ഇന്നും കേൾക്കുന്നു അതേ സ്വരം. അച്ചമ്മയ്ക്ക് ഉറക്കം വരണം അമ്മിണിയേ. ഓർമ്മകളുടെ തോരാ മഴപ്പെയ്ത്തിൽ സമയവും കാലവും നിശ്ചലം. കാറ്റിൻ്റെ കുറുകലിൽ താരാട്ടിൻ്റെ ഈണം, ഹൃദയമിടിപ്പ്, താളാത്മകം. അന്നത്തെ രാത്രികൾ എന്നും ഓർമ്മകളുടെ നിശ്വാസങ്ങളാണ്. രാത്രികളിൽ ഓലയും പുല്ലും മേഞ്ഞ തറവാടിൻ്റെ കരിയും ചാണകവും കൂട്ടി മെഴുകി മിനുസപ്പെടുത്തിയ പഴയ നീളൻ കോലായിൽ അച്ചമ്മയുടെ കരവിരുതിൽ മനോഹരമായി നെയ്തെടുത്ത തഴപ്പായയിൽ കാലം ചുളിവുകൾ വീഴ്ത്തിയ മെലിഞ്ഞുണങ്ങിയ ആ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന പെൺകുട്ടി. അലക്കി വെളുപ്പിച്ച് നീലം മുക്കിയ കഞ്ഞിപ്പശയുള്ള പിറ്റേന്ന് ഈറൻ മാറാനുള്ള ഒറ്റ മുണ്ടെടുത്തിട്ടാണ് അച്ചമ്മ തന്നെ പുതപ്പിക്കാറുള്ളത്. അച്ചമ്മയ്ക്ക് പുതപ്പില്ലായിരുന്നു. പഴയൊരു കീറ മുണ്ടുകൊണ്ടാണ് അച്ചമ്മയും തണുപ്പകറ്റിയിരുന്നത്. ആ പുതപ്പിൻ്റെ സുഗന്ധം കുട്ടിക്കാലത്ത് തന്നിലേക്ക് ആവാഹിച്ചതാണ്. അതിന്നും അനുഭവിക്കുന്നു ആവോളം. 2 or 3 ഉടുമുണ്ടേ അച്ചമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. എങ്കിലും അവ എന്നും പുതുമയുള്ളതായിരുന്നു. കുളി കഴിഞ്ഞ് തറ്റും മുണ്ടുമുടുത്ത് പകുതി പൊട്ടിയടർന്ന ബട്ടനുള്ള നിറം മങ്ങിയ ബ്ലൗസും ഇട്ട് നെറ്റിയിൽ ഇടതും വലതും കൂട്ടിമുട്ടിക്കുന്ന ഒരു നീളൻ ഭസ്മക്കുറിയും ചാർത്തി തുമ്പു കെട്ടിയിട്ട വെള്ളമിറ്റ് വീഴുന്ന കാലം വെള്ളിവരകൾ വീഴ്ത്തിയ ചുരുണ്ട നീളൻ മുടിയുമായി പുഞ്ചിരിച്ച് നിൽക്കുന്ന രൂപം. ആഹാ, എന്ത് സുന്ദരിയായിരുന്നു തൻ്റെ അച്ചമ്മ. ഉറക്കം വരാത്ത രാത്രികളിൽ പൂനിലാവിൽ തലയുയർത്തി കേമനായി നിൽക്കുന്ന തറവാട്ടുമുറ്റത്തെ വലിയ പനകളും തെങ്ങുകളും കവുങ്ങുകളും അതിനിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന അമ്പിളിമാമനും കൊഞ്ചിക്കലമ്പുന്ന കിളികളും അകലെ നിന്ന് നീട്ടിക്കൂകുന്ന കുറുക്കനും പനയിൽ തൂങ്ങിയാടുന്ന വവ്വാലുകളും തൻ്റെ കൂട്ടുകാരായി മാറിയിരുന്നു. എൻ്റെ അമ്മിണി ഉറങ്ങിക്കോ, അച്ചമ്മ കഥ പറഞ്ഞു തരാലോ. കഥ കേൾക്കാനായിരുന്നല്ലോ താൻ ഉറങ്ങാതെ കാത്തു കിടന്നതും. ചെങ്കുത്തായ മലയിൽ വിറക് വെട്ടാൻ പോയതും വലിയൊരു പാറക്കഷ്ണത്തിൻ്റെ അടിയിൽ കുരുങ്ങിക്കിടന്ന ഉണക്കക്കമ്പ് വലിച്ചെടുക്കാൻ പാടുപെട്ടപ്പോൾ ഒരു വലിയ ഉരുളൻ കല്ല് വന്ന് കാലിൽ അമർന്ന് കുറേ നേരം ആ മെലിഞ്ഞുണങ്ങിയ കാല് കല്ലും പേറി വേദന കടിച്ചമർത്തിക്കിടന്നതും കൂടെ പോയവർ കണ്ടപ്പോഴേക്കും ഏറെ വൈകിപ്പോയതും എങ്ങനെയോ താങ്ങി പിടിച്ച് താഴെ എത്തിച്ച് ദൂരെ ആശുപത്രിയിലേക്ക് തോളിലേറ്റി കൊണ്ടുപോയതും നെടുവീർപ്പുകളോടെ അച്ചമ്മ പറയുമ്പോൾ തിളക്കം മങ്ങിയ ആ കണ്ണുകളിൽ നനവ് പടർന്നിട്ടുണ്ടായിരുന്നിരിക്കും. മുതിർന്നപ്പോഴാണ് അച്ചമ്മ പറഞ്ഞു തന്ന ഓരോ കഥകളുടെയും യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. അന്നത്തെ കാലിൻ്റെ ഒടിവ് അച്ചമ്മയുടെ നടത്തത്തെ കുറച്ച് വ്യത്യസ്തമാക്കി. അല്ല, തൻ്റെ അച്ചമ്മയെ കൂടുതൽ സുന്ദരിയാക്കിയെന്ന് പറയാനാണ് എനിക്കിഷ്ടം. അനുകമ്പയുടെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും സൗന്ദര്യം അച്ചമ്മയിൽ നിറഞ്ഞു നിന്നിരുന്നു. വലിയ കമ്മൽ ദ്വാരമുള്ള കാതിൽ ഇളകിയാടുന്ന അരക്ക് നിറച്ച കടുക്കനും
കഴുത്തിനെ പുണർന്നു കിടന്ന ചെറിയൊരു താലി കൊരുത്തിട്ട നരച്ച കറുത്ത ചരടിനും നീളൻ മൂക്കിൻ്റെ ഇടതുവശത്ത് തിളങ്ങി നിൽക്കുന്ന പച്ച കല്ല് വെച്ച മുക്കുത്തിക്കും ഇനിയും എത്രയോ കഥകൾ തന്നോട് പറയാനുണ്ടായിരുന്നിരിക്കാം. അമ്മിണി ഉറങ്ങിക്കോ എന്ന പതിഞ്ഞ സ്വരവും സ്നേഹവും വാത്സല്യവും വേണ്ടുവോളമുള്ള തലോടലും നെറുകയിലൊരുമ്മയും. പാതിമയക്കത്തിലും അതനുഭവിച്ചിരുന്നു. ഇന്നുമേറെ കൊതിക്കുന്നു ആ തലോടലിനായി, ആ സാമീപ്യത്തിനായി. അച്ചമ്മ അതറിയുന്നുണ്ടാവാം. സങ്കടങ്ങൾ കരഞ്ഞു തീർക്കുമ്പോൾ മാസ്മരികമായ ഒരു വലയം തന്നെ പൊതിയാറുണ്ട്. ഇന്നിൻ്റെ ഉറക്കമില്ലാത്ത രാത്രികളിൽ, അന്നത്തെ രാത്രികളിലെ നിലാവും ആ കൂട്ടുകാരും കൂട്ടുകൂടാനെത്താറുണ്ട്. ഒപ്പം മരണമില്ലാത്ത ഓർമ്മകളും.